ബാക്ക് ടു മൈ ചാനൽ ഫാരിസ് വേൾഡ്. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എൻ്റെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമ്മൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വീഡിയോയിൽ എന്ന് വെച്ചാൽ നമ്മൾ സിം കാർഡ് അല്ലെങ്കിൽ നമ്പർ നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ അറിയില്ലെങ്കിൽ നമ്മൾ ഈ കോഡ് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് നിങ്ങളെ ഫോൺ നമ്പർ ഒരു SMS ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോണിൽ കൂടെ തന്നെ അറിയാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അത് നമ്മൾ ഓണാക്കുക. പിന്നെ അതിന് ശേഷം നമ്മൾ ജിയോ നമ്പർ ആണെങ്കിൽ 1299 കോൾ എൻ്റെഡ് എന്ന് കാണിക്കാം. അപ്പോൾ ഒരു SMS വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ നമ്പർ എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് വേറെ വ്യത്യസ്തമായ ഐഡിയ, ജിയോ, BSNL, വോഡഫോൺ, എയർടെൽ ഇതിനൊക്കെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുവരെയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണാം.